ഹായ് എവരിവൺ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഹാൻഡ് ഫീഡിങ് കൊടുക്കുന്ന ബേഡ്സിന് ഹാൻഡ് ഫീഡിങ് കൊടുക്കുന്ന ഒരു വീഡിയോ. ഞാൻ ഉപയോഗിക്കുന്ന ഹാൻഡ് ഫീഡ് ഇതാണ്. പെറ്റ് ലൈഫിൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കേണ്ട രീതിയൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. 500 രൂപയാണ് ഇതിൻ്റെ വില. കുട്ടികളൊക്കെ കൂടെ ഇത്രയും വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ സിറിഞ്ചല്ല കേട്ടോ. ശരിക്കും ഇതിൻ്റെ സിറിഞ്ച് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നൊരു സിറിഞ്ചുണ്ട്, അത് ഒടിഞ്ഞു പോയി. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഇത് ഉപയോഗിക്കുന്നതെന്നുള്ളൂ. നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ഉപയോഗിക്കാം. ഒരാൾ മറ്റമ്മ ഓരോരുത്തരോ. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് അവരുടെ അവർ ഓൾറെഡി ടേംഡാണ്. അപ്പോൾ അവർ അതിൻ്റെ രീതിയിൽ ഇങ്ങനെ വന്നു കുറച്ച് ഇങ്ങനെ തള്ളി കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. എല്ലാവർക്കും താങ്ക് യു.